നമസ്കാരം. പ്രകൃതി പഠനത്തിൻ്റെ മറ്റൊരു ഭാഗത്തിലേക്ക് സ്വാഗതം. കുളനടയിലെ നെട്ടൂരിൽ നിന്നും നദിക്കരയിലെ മരങ്ങളൊക്കെ വരച്ചതിന് ശേഷം തിരിച്ചിങ്ങനെ മടങ്ങി വരുന്ന വഴിക്കാണ് നമ്മൾ ആദ്യം നേച്ചർ സ്റ്റഡി ചെയ്ത ആ വയലിൻ്റെ കരയിലെത്തിയത്. വയലിൻ്റെ അവിടെ നിന്ന് വീട്ടിലേക്കുള്ള ഒരു റോഡാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ വെറുതെ ഒന്ന് നോക്കി. അന്ന് നമ്മളൊരു പോത്തിനെയൊക്കെ അവിടെ കണ്ടിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ പോത്ത് വല്ലതും ഉണ്ടോയെന്നൊന്ന് നോക്കിയപ്പോഴാണ് ആ വയലിൻ്റെ നടുക്ക് പോത്തുണ്ട്, ഒരു പശുവുമുണ്ട്. അപ്പോൾ പശു വളരെ നന്നായിട്ട് ഇങ്ങനെ പോസ് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാൽ ആ പശുവിനെ ഒന്ന് വേഗം വരച്ചേക്കാമെന്നൊന്ന് കരുതി. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തൊരു വർക്കാണ്. കാണാം. ആദ്യം ഞാൻ പച്ചയും എമറാൾഡ് ഗ്രീനും ക്രോം യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ പേപ്പറിൻ്റെ മേളിലും താഴെയായിട്ടൊരു വെറുതെ ഒരു വാഷ് കൊടുത്തു. അവിടെ എല്ലാം ഗ്രാസാണ്. അത് കഴിഞ്ഞിട്ട് പശുവിൻ്റെ ഒരു സ്കെച്ച് ബ്രഷ് കൊണ്ട് തന്നെ അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് സെർലിയൻ ബ്ലൂവും റോസിനെയും ആണ്. പിന്നെ കുറച്ച് റോ അമ്പറും ഉണ്ടെന്ന് തോന്നുന്നു, ബേൺഡ് അമ്പറുണ്ട്. അതെ, അപ്പം സെർലിയൻ ബ്ലൂ, റോസിന്ന, ബേൺഡ് അമ്പർ ഈ നിറങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ആ പശുവിനെ വരയ്ക്കുന്നത്. അപ്പോൾ ഇത് ബ്രഷ് കൊണ്ട് തന്നെ ഡയറക്റ്റ് അങ്ങ് ചെയ്യാവുന്നുള്ള കാരണം എന്ന് വെച്ചാൽ ഈ പശു ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെൻസിൽ കൊണ്ട് വലിയ ഡീറ്റെയിൽഡ് സ്കെച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പശുവിൻ്റെ പോസ് ചിലപ്പോൾ മാറും. ബ്രഷ് കൊണ്ടാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ബ്രഷ് കൊണ്ട് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ നോക്കൂ, ഞാൻ ആദ്യം വരച്ചതിൽ നിന്ന് കുറേ മാറി മാറി വരുന്നതുണ്ടല്ലേ. കാലുകൾ ആദ്യം വരച്ച അതിൽ നിന്ന് കുറച്ചുകൂടെ താഴോട്ട് മാറ്റി വരയ്ക്കേണ്ടി വരികയാണ്. ആദ്യം വരച്ച കാലല്ല ഇപ്പം വരയ്ക്കുന്നത്. അപ്പോൾ പശു തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുന്നതനുസരിച്ച് നമ്മളും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. ഇപ്പം പശുവിൻ്റെ ഏകദേശം ഒരു റഫ് സ്കെച്ചായി. ഇനി നമുക്ക് പാടം നന്നായി കാണിക്കണം. നിറച്ച് ഇടയ്ക്ക് അവിടെ നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നെല്ലൊന്നുമില്ല, കുറേ പോച്ച പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല ഇളം പച്ച നിറമാണ്, നല്ല ഭംഗിയാണ് ആ ഭാഗം കാണാനായിട്ട്. മൊത്തം പച്ചപ്പാണ്, പച്ചപ്പും ഹരിതാപയും ഒക്കെ ആയിട്ട്. അതാ ഒരു കൊക്കുണ്ട് അവിടെ. അതെ അതെ, നമ്മുടെ പ്രമോദ് കുരമ്പാല ഈ പെയിൻറ്റിങ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസ് കൊടുക്കും. അദ്ദേഹത്തിൻ്റെ മിക്ക പെയിൻറ്റിങ്ങിനകത്തും ഉള്ള രണ്ട് കഥാപാത്രങ്ങളാണ് ഈ പശുവും കൊക്കും. അപ്പോൾ കൊക്കുവിൻ്റെ ഔട്ട്ലൈൻ കിട്ടി. വെള്ളക്കൊക്കായതുകൊണ്ട് നമുക്ക് അവിടെ പെയിൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള ഗ്രാസ് ഒക്കെ പച്ച കൊടുത്തപ്പോഴത്തേക്ക് കൊക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ബ്രഷ് കൊണ്ട് പശുവിൻ്റെ ചുറ്റുമുള്ള അത് വളരെ സൂക്ഷിച്ച് ചെയ്യണം. കാര്യം പശുവിൻ്റെ ദേഹത്ത് കൊടുത്ത കളർ ഉണങ്ങിയിട്ടില്ല. അപ്പം ഒരു ലൈറ്റ് ഗ്രീൻ അവിടെ കൊടുക്കുകയാണ്. സാപ്പ് ഗ്രീൻ്റെ കൂടെ കുറച്ച് മഞ്ഞയും കൂടെ. ലെമണല്ലോ ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ക്രോമല്ലോയും പിന്നെ ലെമണല്ലോയുടെ കുറച്ച് ഭാഗമൊക്കെ കലക്കിയെടുത്ത് അടിക്കുകയാണ്. അങ്ങനെ ബാക്കി ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പച്ച നിറം അങ്ങനെ വാഷ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാട് ഡീറ്റെയിലിങ്ങിനൊന്നും പോകുന്നില്ല, പ്രത്യേകിച്ചും പുറകോട്ട് അധികം ഒന്നും പോകുന്നില്ല. അപ്പോൾ ഗ്രാസ് അതിൻ്റെ ആ ഷേപ്പ് കാണിക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ കാണുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അത് ഒരു കുറച്ച് ഭാഗത്ത് വെള്ളക്കെട്ടൊക്കെ ഉണ്ട്, ഇച്ചിരി ചതുപ്പ് പോലൊക്കെയാണ് കിടക്കുന്നത്. ഗ്രാസിൻ്റെ ഒരു ഷേപ്പൊക്കെ ഞാനിങ്ങനെ ഒന്ന് സജസ്റ്റ് ചെയ്ത് വിടുകയാണ്. കാര്യം ഒരു പെയിൻറ്റിങ് ചെയ്ത് ക്ഷീണിച്ചാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് വരച്ചേക്കാമെന്ന് തോന്നിയിട്ട് ഒരെണ്ണം കൂടെ അങ്ങ് ചെയ്യുകയാണ്. കുളനടയിൽ പടം വരച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയൊരു അബദ്ധം പറ്റി. ആ വണ്ടി അവിടെ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. ചെടിയിൽ പൊതിഞ്ഞു പോയായിരുന്നു ടയർ. പിന്നെ ഒരാൾ സഹായത്തിനൊക്കെ വിളിച്ച് പുറകിൽ തള്ളി
അടയൊക്കെ വെച്ച് കുറച്ച് മെറ്റലൊക്കെ വാരിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാണ് അവിടെ നിന്ന് വണ്ടി എടുത്തത്. ടയർ കുറേ തേഞ്ഞ്. ഇനിയിപ്പം സെക്കൻഡ് കോട്ടടിക്കാമെന്ന് തോന്നുന്നു. പശുവിൻ്റെ ഫസ്റ്റ് ലെയർ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഡാർക്ക് കളർ എടുക്കുകയാണ്. നീല, കുറച്ച് പ്രഷ്യൻ ബ്ലൂവും അൾട്രാമറൈൻ ബ്ലൂവും അതിൻ്റെ കൂടെ റാംബറും ബേണ്ടമ്പറും ഒക്കെ കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഡാർക്കായിട്ടുള്ള ഭാഗമൊക്കെ ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഉച്ച സമയമാണ്. അപ്പോൾ മേളിൽ നിന്നാണ് വെയിൽ അടിക്കുന്നത്. ഈ പശുവിൻ്റെ മുഖത്ത് ഒരു കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. കഴുത്തിലും മുഖത്തുമായിട്ട് മൂക്ക് കയറൊക്കെ ഉണ്ട്. കൊമ്പിങ്ങനെ മുമ്പോട്ട് വളഞ്ഞ് നിൽക്കുകയാണ്. ഇത് ചെറിയ പേപ്പർ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് മൈന്യൂട്ട് ഡീറ്റെയിൽ ഒന്നും കാണിക്കാനുള്ള സ്കോപ്പില്ല. കാലിൻ്റെ താഴ്ഭാഗമൊക്കെ പുല്ലുകളുടെ ഇടയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. പിന്നെ ഈ കൊക്കും പശുവൊക്കെ നിൽക്കുന്ന അവരുടെയൊക്കെ കാലിൻ്റെ ആ ഭാഗം കുറച്ച് ഇരുണ്ടിരിക്കുകയാണ്. കുറച്ച് ഷാഡോ ഉണ്ട്. അതിങ്ങനെ കൊടുക്കുകയാണ്. റോംബറും റോസിനെ എപ്പോഴും എനിക്ക് ഇത് രണ്ടും തമ്മിൽ തെറ്റിപ്പോവാം. റോസിനെയും സാപ്ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ കൊടുത്തത്. ഇനി ബാക്ക്ഗ്രൗണ്ടിലുള്ള കുറച്ച് ദൂരെ നിൽക്കുന്ന മരങ്ങളുമൊക്കെയാണ്. അപ്പം അതിൻ്റെ ചില തടിയൊക്കെ വൈറ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അങ്ങനെ വൈറ്റായിട്ട് തന്നെ വിട്ടിട്ട് പശുവിൻ്റെ ദേഹത്തിന് ഏറ്റവും ഡാർക്കായിട്ടുള്ള ഭാഗം ഒന്നുകൂടി കറുപ്പിക്കുകയാണ്. ഫൈനൽ ടച്ചസായി.